So guys, welcome back to another video. Okay, അപ്പോൾ ഞാൻ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ കൈമനത്തെ ഷോറൂമിലാണ്, ട്രിവാൻഡ്രത്തെ കൈമനത്തെ ഷോറൂമിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു പുതിയൊരു ബൈക്കിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ബൈക്ക് റിവ്യൂയിലോട്ട് പോകാം. ഓക്കെ, ബൈക്കാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടർബേർഡ് 500X ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടർബേർഡ് 350 500ൻ്റെയും തൊട്ടപ്പുറത്തെ മേളിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത ഒരു വെർഷനാണ്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു കിടിലൻ ലുക്കാണ് ഇതിനുള്ളത്. നല്ലൊരു പെർഫെക്ഷനോടുള്ള ഒരു ലുക്കാണുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം നമ്മൾ നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ റിവ്യൂലോട്ട് കണക്കാണെങ്കിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ചേട്ടനാണ്. ഫിറോസ് എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ഈ ചേട്ടനാണ്. നിങ്ങൾ ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ, ഈ ഷോറൂമിൽ നിങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ പുള്ളിയെ പരിചയപ്പെട്ടാൽ മാത്രം മതി. ഇപ്പോൾ 500ൻ്റെ ആണ് ഇരിക്കുന്നത്. 500 ഇപ്പോൾ 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ചും ബ്ലൂ ആണ് 500 വരുന്നത്. 500 അതിൽ വന്നിട്ട് സ്പെസിഫിക്കേഷൻസ് പറയുമ്പോഴത്തേക്ക് നേരത്തെ തണ്ടർബേർഡിൻ്റെ സെയിം കാര്യങ്ങളൊക്കെ സെയിം ഒരേപോലെ തന്നെയാണ് വരുന്നത്. ഡിഫറൻസ് വരുന്നതെന്ന് വെച്ചാൽ ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്, പിന്നെ സീറ്റ് മാറ്റി, അലോയ് വീലും ട്യൂബ്ലെസ് ടയറും. അലോയ് വീലും ട്യൂബ്ലെസ് ടയർ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് റോയൽ എൻഫീൽഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ചെയ്യുന്നത് അലോയ് വീലും ട്യൂബ്ലെസ് ടയറും ചെയ്യുന്നത്. പിന്നെ ഇതിൽ ബാക്കി സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ കുറച്ച് വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടായിരുന്നു. ആ ഒരു ലുക്കിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകോട്ട് നിന്നത് തണ്ടർബേർഡ് എക്സിൻ്റെ ഈ ഒരു തണ്ടർബേർഡ് എന്ന് പറഞ്ഞാൽ 350 നേരത്തെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ഇറക്കിയത്. വണ്ടി കുറച്ചുകൂടെ ലുക്കായിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ വണ്ടി കംഫർട്ടാണ്. നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബാക്കിയുള്ള മോഡൽസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഇതിന് തണ്ടർബേർഡ് എന്ന് പറയുന്ന ഒരു മോഡലിന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കാൻ നല്ല കംഫർട്ടും, എത്ര ദൂരം ഓടിച്ചാലും ആ ഒരു ടയർനെസ് ഫീൽ ചെയ്തില്ല. നമുക്ക് ആ ഒരു നടുവേദന അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാക്കിൽ ആ ഒരു സ്ട്രെച്ച് കിട്ടും. ഹാൻഡ്ലിംഗ് പൊസിഷനൊക്കെ കുറച്ചുകൂടെ സിമ്പിളാണ്. ബാക്കി നമ്മൾ സിറ്റി ഡ്രൈവിങ്ങിലായാലും ഡെയിലി യൂസിനായാലും ലോങ് ഡ്രൈവ് പോകാനും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു മോഡൽ. സിറ്റി ഡ്രൈവിനായാലും സിമ്പിളായിട്ട് നമുക്ക് വളയ്ക്കാനോ എടുക്കാനോ ഒക്കെ നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള മോഡൽസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഫീച്ചേഴ്സ് കൂടെ ഒരു ആഡ് ചെയ്ത പോലത്തെ ഒരു ഇതാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ കയറി ഇരുന്ന് നോക്കുമ്പോഴത്തേക്കായാലും ഇതിപ്പോൾ എക്സ് വന്നിട്ട് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇറങ്ങിയാൽ ഒരുപാട് പേര് നേരത്തെ തണ്ടർബേർഡ് 350 എടുത്ത് ഓൾട്ടറേഷൻ ചെയ്ത് വർക്കുകൾ ഒരുപാട് ചെയ്ത് വണ്ടി ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് തന്നെയാണ് കമ്പനി തന്നെ ഡയറക്റ്റായിട്ട് ചെയ്ത് ഇറക്കാം. ആ ഒരു ഓൾട്ടറേഷൻ ലുക്കിൽ തന്നെ ചെയ്ത് ഇറക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് തണ്ടർബേർഡ് എക്സ് എന്ന് പറയുന്ന ഒരു മോഡൽ. ഇപ്പോൾ 350 അവൈലബിൾ ആണ്, 500 അവൈലബിൾ ആണ്. 350 വന്നിട്ട് റെഡും വൈറ്റും ആണ് 350 ചെയ്ത് വരുന്നത്. 500 ഓറഞ്ചും ബ്ലൂ. ആ ഒരു കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള കളേഴ്സൊക്കെ ഇറങ്ങുന്നുണ്ടോ, ബ്ലാക്കിലൊക്കെ ഇറങ്ങുന്നുണ്ടോ എന്ന് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ ഇറങ്ങാൻ സാധ്യത ഉണ്ടായിരിക്കാം. ഗൈസ്, അപ്പോൾ നിങ്ങൾ കുറേയേറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഇൻ്റർനാഷണൽ ലുക്കാണ് ഇതിനുള്ളത്. കണ്ടോ നിങ്ങൾ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള തണ്ടർബേർഡും അതേപോലെ തന്നെ എൻഫീൽഡിൻ്റെ മറ്റ് ബൈക്കുകൾ അപേക്ഷിച്ച് നോക്കുമ്പോഴേക്കും ഇതിൽ ഒരു വേറൊരു ടച്ച് അവർക്ക് കമ്പനി കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ വേറെ ഒരു ഡിസ്പ്ലേയുടെ ഞാൻ ഇതുവരെ എൻഫീൽഡിൻ്റെ ഒരു ഇതിലും ഞാൻ ഇങ്ങനത്തെ ഒരു ഡിസ്പ്ലേ കണ്ടിട്ടില്ല. പക്ഷേ ഇതെന്താണ്? അപ്പോൾ സ്പീഡോമീറ്ററിൽ നമുക്ക് ഇതിൽ ട്രിപ്പ് ചെയ്യാൻ പറ്റും, ടൈമുണ്ട്, പിന്നെ പെട്രോൾ ഇൻഡിക്കേഷനും വരുന്നുണ്ട്. ബാക്കി ക്ലാസിക്കിൽ അങ്ങനത്തെ മോഡൽസിനൊന്നും പെട്രോളിൻ്റെ 350 500 350 നമുക്ക് ആ ഒരു പെട്രോളിൻ്റെ ഇൻഡിക്കേഷൻ ഒന്നും കറക്റ്റ് അറിയാൻ പറ്റില്ല. ഇതിൽ ഡിജിറ്റലായിട്ട് തന്നെ പെട്രോളിൻ്റെ ഇത് അറിയാൻ പറ്റും. നമുക്ക് അതായത് ലോങ് റൈഡ്സൊക്കെ പോകുമ്പോഴത്തേക്ക് പെട്രോൾ എത്ര ഉണ്ട്, അല്ലെങ്കിൽ റിസർവ് ആകുമ്പോഴത്തേക്ക് ആയിരിക്കും അറിയാൻ പറ്റും നമുക്ക് ഇത്ര കിലോമീറ്റർ കൂടെ ബാക്കിയുള്ള ഇനി ഓടാം. ഇതിൽ അങ്ങനെയല്ല, നമുക്ക് പെട്രോൾ ഇൻഡിക്കേഷൻ വരുന്നതുകൊണ്ട് പെട്രോളിൻ്റെ ലാസ്റ്റ് MT ആവുന്നത് വരയ്ക്കുള്ളത് അറിയാൻ പറ്റും. ഗൈസ്, അപ്പോൾ എന്തായാലും ഈ റോയൽ എൻഫീൽഡ് ഹേറ്റേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരേ ഒരു കാര്യമാണ്. കാരണം അവർക്ക് എത്രത്തോളം പെട്രോൾ ഉണ്ട്, ബാക്കിന് എത്ര പെട്രോൾ ഉണ്ടെന്ന്, എവിടെ ചെന്ന് നിൽക്കുമെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ അതിനെല്ലാത്തിനും ഒരു ഉത്തരവായിട്ടാണ് ഈ ഒരു വണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? ഇതിൽ 350 വന്നിട്ട് 174 ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 500 ആകുമ്പോൾ 222 വരും. 174 lakhs, 500 ആകുമ്പോൾ 222 lakhs.
ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയും കാശുമായിട്ട് വരിക, ഇവിടെ വന്ന് ഈ ചേട്ടനെ കാണുക. ചേട്ടൻ നിങ്ങളെ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അതുപോലെ കാശില്ല അങ്ങനെ ഫൈനാൻസിലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എടുക്കാനുള്ള ഫെസിലിറ്റി എന്തെങ്കിലും ഉണ്ടാവും? ഫിനാൻസിലും അവൈലബിൾ ആണ്. നമുക്കിവിടെ ഇപ്പോൾ 5 ബാങ്കിൻ്റെ ഫിനാൻസ് തന്നെ ഡയറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. കമ്പനീസ് ഉണ്ട്, HDFC ഉണ്ട്, ICICI, ഇൻഡസ് ഉണ്ട്, ക്യാപിറ്റൽസ്, ചോളം ഉണ്ട്. ഈ 5 ബാങ്കിൻ്റെ ഫിനാൻസാണ് ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം ഏകദേശം ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ സെയിം ഒരേപോലെ തന്നെയാണ് വരുന്നത്. മൈലേജ് വരുമ്പോഴത്തേക്ക് 350cc ആകുമ്പോഴത്തേക്ക് ഒരു 40-45 അതിനകത്തായിരിക്കും. ഒരു 3500 കിലോമീറ്റേഴ്സ് വരയ്ക്കും ലേശം കുറവായിരിക്കും. അതെന്ന് വെച്ചാൽ കൂടൂല എന്നല്ല, ഒരു 3500 കിലോമീറ്റേഴ്സ് കഴിഞ്ഞാലേ ആ ഒരു വണ്ടി സീറ്റിംഗ് ആവുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു 40-45 ആ റേഞ്ചിനകത്ത് വരും. 500cc ആകുമ്പോൾ 30-35 ഒരു 10 കിലോമീറ്റേഴ്സിൻ്റെ ഡിഫറൻസ് എപ്പോഴും ഉണ്ടായിരിക്കും. 500 350cc കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് 30-35 500 കിലോമീറ്റേഴ്സ് 500cc. ഗൈസ്, ഈ ബൈക്കിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 ലിറ്റർ കപ്പാസിറ്റി ആണുള്ളത്. ഇത് കണ്ടിട്ട് ഒരു നല്ലൊരു ലുക്കാണ് വരുന്നത്. അതുപോലെ തന്നെ കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു കംഫർട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്നാണ് പറയുന്നത്. ഞാനിത് ഓടിച്ച് നോക്കിയില്ല. ഓടിച്ച് നോക്കിയാൽ മാത്രമേ എനിക്ക് എത്രത്തോളം കംഫർട്ട് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ പറയുന്നതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടാണ്, ലോങ് ഡ്രൈവ് പോകാൻ പറ്റിയൊരു വണ്ടിയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ആഴ്ചയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.